വലിയൊരു സ്നോസ്റ്റോം അലേർട്ട് വന്നിരിക്കുകയാണ്. കാറ് ക്ലീൻ ചെയ്യുകയാണ്. നമുക്കിന്നൊരു സ്നോമാൻ ഉണ്ടാക്കണം എന്നൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹം. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കാഴ്ച അങ്ങനെ നമ്മൾ ഈ വിൻ്ററിലെ ലാസ്റ്റ് സ്നോഫോളിൽ ഒരു സ്നോമാനൊക്കെ ഉണ്ടാക്കി. ഹായ് എവ്രി വൺ. ഇന്ന് ഇവിടെ വലിയൊരു സ്നോസ്റ്റോം അലേർട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, ഭയങ്കരമായിട്ട് സ്നോയും കാറ്റും തണുത്ത കാറ്റാണ്. കൈയൊക്കെ ഭയങ്കരമായിട്ടൊന്ന് മരിച്ചിരിക്കുക. നമ്മൾ കാറ് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വെളിയിൽ പോകാൻ പറ്റത്തുള്ളല്ലോ. അപ്പോൾ നമ്മൾ കാറ് ക്ലീൻ ചെയ്യുകയാണ്. ഇത് ആക്ച്വലി ഇങ്ങനെ സ്നോ പെയ്ത് കുറച്ച് നേരം അത് സ്നോ നിന്ന് കഴിയുമ്പോൾ അപ്പം തന്നെ ഇങ്ങനെ കാറ് ക്ലീൻ ചെയ്യുന്നതാണ് നല്ലതല്ലേ. പിന്നീട് ഇതൊക്കെ അങ്ങ് കട്ട പിടിച്ചിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമുക്കിന്നൊരു സ്നോമാൻ ഉണ്ടാക്കണം എന്നൊക്കെ കുട്ടികൾക്ക് ഭയങ്കര ആഗ്രഹം. ഈ വർഷത്തെ ഒരു ലാസ്റ്റ് സ്നോ ആയിരിക്കും. അപ്പോൾ സ്നോമാൻ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് ഗ്ലൗസ് വേണം, അല്ലെങ്കിൽ നമ്മളുടെ കൈ ഒരു വല്ലാത്ത രീതിയിൽ ചുവന്ന് തടിച്ച് വീർത്ത് വരും സ്നോ കുറേ നേരം പിടിച്ച് വെച്ചാൽ. അപ്പോൾ നമ്മളുടെ ഗ്ലൗസ് ഇല്ലായിരുന്നു. അപ്പോൾ ഗ്ലൗസ് വാങ്ങാനും പിന്നീട് അത്യാവശ്യം ചില വീക്കെൻഡ് ഗ്രോസറി പർച്ചേസിനുമായിട്ട് പോവാണ്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന കാഴ്ച അത് വർണ്ണിക്കാൻ പറ്റില്ല. അത് എങ്ങനെ പറഞ്ഞു തരുന്നത് അതിൽ ദാറ്റ് വാസ് സോ ബ്യൂട്ടിഫുൾ. ഇതുപോലൊരു വ്യൂ കാണുമ്പോൾ എന്താ പറയുക, ഒരു ഭയങ്കര റിലാക്സിങ് ഫീലിംഗ് ആയിരിക്കും. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി ഇറങ്ങിയപ്പോഴത്തേക്കും പിന്നെയും ഒരു ഹെവി സ്നോയിങ് സ്റ്റാർട്ട് ചെയ്തു. ഈ സൈഡിലെ ആൾക്കാർ നടക്കുന്നുണ്ടോ, അവർ ആ പാർക്കിംഗ് ലോട്ടിലും നടക്കുന്ന സ്ഥലങ്ങളിലും ഒക്കെ ഉള്ള സ്നോ ഇങ്ങനെ കളഞ്ഞുകൊണ്ടിരിക്കുന്ന അവരുടെ കയ്യിൽ ചെറിയൊരു മെഷീൻ വെച്ചിട്ട് അവരത് റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യും ത്രൂ ഔട്ട് ദ സ്നോ. അല്ലെങ്കിൽ ഒത്തിരി അങ്ങ് ബൾക്കായിട്ടുണ്ടെങ്കിൽ അവർക്കത് ചെയ്യാനേ പാടായിരിക്കും. അപ്പോൾ ഈ സ്നോ ഉള്ള സമയത്ത് ഇങ്ങനെ അപ്പാർട്ട്മെൻറ്റിലെ തന്നെ മെയിൻ്റനൻസിൻ്റെ ആൾക്കാർ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴത്തേക്കും പോയതിലും ഇരട്ടിയായിട്ട് ഭയങ്കരമായിട്ട് മഞ്ഞിങ്ങനെ കട്ട പിടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തുമാത്രം കട്ടിയിലാണ് അവിടെ പെയ്ത് കിടക്കുന്നതെന്ന്. സോ ഈ ഒരവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഞങ്ങൾ സ്നോമാൻ ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങളുടെ യാർഡ് മൊത്തം, പുറകിലത്തെ മിറ്റം മൊത്തം സ്നോ ആണ്. ഞങ്ങളത് വെച്ചിട്ടൊരു സ്നോമാൻ ഉണ്ടാക്കാൻ പോവാണ്. അങ്ങനെ ഞങ്ങൾ സ്നോമാൻ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചു. ഇതൊക്കെ എന്ത് എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി നമ്മൾ ഇറങ്ങിയത്.
പക്ഷേ ഇത് ഭയങ്കരമായിട്ടുള്ള സംഭവമാണെന്ന് പിന്നീട് മനസ്സിലായി. ഇത് സ്നോമാൻ ഉണ്ടാക്കാൻ ഭയങ്കര പാടാണ്. നമ്മൾക്ക് സ്നോബോൾ ഉണ്ടാക്കണം. സ്നോബോൾ ഉണ്ടാക്കണമെങ്കിൽ നമ്മളങ്ങനെ അത് ഉണ്ടാക്കിയ സ്നോബോൾ ഉരുട്ടാൻ പറ്റണം. അത്രയും പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം ആ സ്നോബോൾ ഉണ്ടാക്കാൻ. അപ്പോൾ അതിന് ഒത്തിരി സ്നോ വേണം. ഓൾറെഡി അവിടെ നിറയെ സ്നോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് ക്യാമറ അധികം നേരം പിടിച്ചു വയ്ക്കാൻ പറ്റിയില്ല. കൈ മരയ്ക്കാൻ തുടങ്ങി. നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞതുപോലെ നന്നായിട്ട് ഉറപ്പിക്കണം. ഇനി അത് പൊടിഞ്ഞു പോകത്തില്ല. നല്ലോണം ആക്കി നമ്മൾ നന്നായിട്ട് ഉറപ്പിച്ചു. പിന്നീട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒരു ഉരുട്ടി ബോൾ പോലെ ആക്കി. പിന്നീട് 2 ബോളും കൂടെ ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാം കൂടെ ചെയ്ത് പിന്നീട് ഒരു നോസായിട്ട് ഒരു ക്യാരറ്റും 2 സ്റ്റിക്സും കൂടെ വെച്ചു. സ്നോമാൻ റെഡിയായി. ഇത്രയും ചെയ്തപ്പോൾ തന്നെ ഒത്തിരി രാത്രിയായി. നിങ്ങൾക്ക് കാണാം, ലൈറ്റൊക്കെ ഇട്ട് പകൽ വെട്ടത്തിലല്ല, രാത്രിയായി. പിന്നെ നമ്മൾ ഇത്രയും കാലം ഇവിടെ ഉണ്ടായിരുന്നിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു സ്നോമാൻ ഉണ്ടാക്കിയതിന് മുന്നേ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഫ്രണ്ട്സൊക്കെ കൂടി ഇരുന്നപ്പോൾ. അതല്ല, നമ്മൾ തന്നെയായിട്ട് ഉണ്ടാക്കിയത് ഈ സമയത്താണ്. അങ്ങനെ നമ്മൾ ഈ വിൻ്ററിലെ ലാസ്റ്റ് സ്നോഫോളിൽ ഒരു സ്നോമാനൊക്കെ ഉണ്ടാക്കി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. വേറൊരു നല്ല ഒരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ.